മുഖ്യമന്ത്രി പൂട്ടാൻ നടന്ന സതീശനടക്കമുള്ള കൂട്ടർക്ക് സ്വയം വാമുടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. സോളാർ വിഷയം കത്തിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷത്തിന് ചുട്ട മറുപടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നൽകിയത്. പ്രതിപക്ഷം ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സോളാർ കേസ് രാഷ്ട്രീയ താൽപര്യത്തോടെ കൈകാര്യം ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ അധികാരത്തിൽ വന്ന് മൂന്നാമത്തെ ദിവസമല്ല മൂന്നാമത്തെ മാസമാണ് പരാതി ലഭിക്കുന്നതെന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു. സതീശനും വിജയനും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ദല്ലാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആളാണ് താൻ. സതീശൻ അത് പറയാൻ സാധിക്കുമോ എന്നും പിണറായി ചോദിച്ചു. ദല്ലാൾ വന്നു എന്നത് കെട്ടിച്ചമച്ച കഥ മാത്രമാണ്. തൻ്റെ അടുത്ത് വരാനുള്ള മാനസിക നില ഉണ്ടാകില്ല. 2016 ജൂലൈ 22 പരാതിക്കാരിയുടെ പരാതി വരുന്നത്. പ്രത്യേകമായ രാഷ്ട്രീയ താൽപര്യത്തോടെ കേസ് കൈകാര്യം ചെയ്തിട്ടില്ല. വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ എടുത്തിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സോളാർ തട്ടിപ്പ് കേസ് UDFന്റെ അഴിമതിയുടെയും അരാജകത്വത്തിന്റെയും സ്വാധീനം എത്ര വലുതാണെന്ന് തുറന്നു കാണിച്ചതായിരുന്നു. UDF സർക്കാർ തന്നെ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണിത്. CBI സമർപ്പിച്ചതായി മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിലെ പരാമർശങ്ങളിൽ അഭിപ്രായം ഇപ്പോൾ പറയാനാകില്ല. സോളാർ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പരിശോധിക്കാം. സോളാർ തട്ടിപ്പ് കേസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സൃഷ്ടിച്ചെടുത്തതോ കെട്ടിച്ചമച്ചതോ ആയ കേസല്ല. ആ കേസിന്റെ തുടക്കം മുതൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ കോൺഗ്രസുകാരാണ്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അന്നും ഇന്നും അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. വ്യവസ്ഥാപിതമായ രീതിയിൽ നിയമപരമായ അന്വേഷണം നടക്കട്ടെ. അതിൽ കുറ്റം തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടട്ടെ. സോളാർ തട്ടിപ്പ് പരാതികൾ ഉയർന്നു വരുന്ന ഘട്ടത്തിലും അതിലെ അന്നത്തെ ഭരണ നേതൃത്വത്തിൻ്റെയും അന്നത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവരുടെ പേരുകൾ ഉയർന്നപ്പോഴും ഇപ്പോൾ CBI അന്വേഷണ റിപ്പോർട്ടിൻ്റെ പേരിൽ പ്രതിപക്ഷം അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും ഞങ്ങളുടെ നേരത്തെ എടുത്ത നിലപാടിൽ മാറ്റമില്ല. അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായി രംഗത്തെത്തുകയും പത്തനംതിട്ട കോടതിയിൽ രഹസ്യമൊഴി കൊടുക്കുകയും ചെയ്ത മല്ലയിൽ ശ്രീധരൻ നായർ കോൺഗ്രസുകാരനായ KPCC അംഗമായിരുന്ന വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ മൊഴിയിലാണ് അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ആക്ഷേപം ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ മുറിയിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പണം കൈമാറ്റം ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ മൊഴി. ഇതിൽ എവിടെയാണ് പിന്നീട് വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പങ്ക് എന്നും മുഖ്യമന്ത്രി എടുത്തു ചോദിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ലക്ഷ്യം വെച്ച് ഏറ്റവും അധികം ആക്ഷേപം അക്കാലത്ത് ഉന്നയിച്ചതും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരന്തരം പ്രസ്താവന നടത്തിയതും അന്നത്തെ ഭരണമുന്നണിയുടെ ചീഫ് വിപ്പ് പദവി ഒരു ഘട്ടത്തിൽ വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസ് മുറിയിൽ പരാതിക്കാരിയും അന്നത്തെ മുഖ്യമന്ത്രിയും അരുതാത്ത രീതിയിൽ താൻ കണ്ടുവെന്ന് മുൻ ചീഫ് വിപ്പ് പറഞ്ഞതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും പൊതുജനങ്ങൾക്ക് മുന്നിൽ ലഭ്യമാണ്. ഇതിൽ ഞങ്ങൾ എവിടെയാണ്? രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വേട്ടയാടലുകളെക്കുറിച്ച് ഒരു സംവാദം നടത്തുന്നത് സ്വാഗതാർഹമാണ്. സോളാർ കേസിൽ വേട്ടയാടലുകൾ ആര് തുടങ്ങി, ആര് തുടർന്നു എന്നുള്ള പകൽ പോലെ വ്യക്തമാക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വടി കൊടുത്ത് അടി വാങ്ങുക എന്ന പരിപാടിയാണ് സതീശൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സതീശൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ.